നമസ്കാരം. ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ ഓഫീസ് കേന്ദ്രീകരിച്ചുള്ള നിയമന കോഴ ഇടപാടിൽ മരമ്പുറി ചാനലിന്റെ മുഖം നഷ്ടപ്പെടുന്ന രീതിയിലുള്ള പല പല തെളിവുകൾ പുറത്തു വരികയാണ്. അതിൽ ഏറ്റവും ഒടുവിലത്തതാണ് കൈരളി ചാനൽ പുറത്തുവിട്ടിരിക്കുന്ന ഈ കേസുമായി ബന്ധപ്പെട്ട് പരാതിക്കാരും പ്രതികളായിട്ടുള്ളവർ ചേർന്ന് നടത്തിയിരിക്കുന്ന ഫോൺ സംഭാഷണങ്ങൾ. അതായത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആ ഫോൺ സംഭാഷണത്തിൽ വളരെ കൃത്യമായി പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് അവർ നടത്തിയിരിക്കുന്നത് മൂന്ന് തട്ടിപ്പുകാർക്കിടയിൽ നടന്ന ഒരു ചീറ്റിംഗ് സംഭവത്തെ മാധ്യമ ശ്രദ്ധ സൃഷ്ടിച്ചെടുത്ത് അതിലൂടെ ആരോഗ്യമന്ത്രിയുടെ ഓഫീസിലെ ഒരാളുടെ പേര് കൂടി വലിച്ചിഴച്ച് ഇതിന് പബ്ലിക് അറ്റൻഷൻ കൊണ്ടുവരാനുള്ള ഒരു ഗൂഢാലോചന നടത്തിയെന്ന് ആ ഫോൺ സംഭാഷണത്തിൽ കൃത്യമായി വെളിവാകുകയാണ്. ആ ഫോൺ സംഭാഷണത്തിനിടയിൽ റിപ്പോർട്ടർ ചാനലിലെ റിപ്പോർട്ടർ ആയിട്ടുള്ള അസ്കർ അലിയെ സംബന്ധിച്ചും വളരെ വ്യക്തമായിട്ട് ആ ബാസിത് എന്ന ഇപ്പോൾ ആരോപണ വിധേയനായി നിൽക്കുന്ന വ്യക്തി കൃത്യമായി പറയുന്നുണ്ട്. അപ്പോൾ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇവർ പരസ്പരം നടത്തിയ ഇടപാടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചീറ്റിംഗ് നടത്തിയതിനു ശേഷം മാധ്യമങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് ആരോഗ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് ഈ ആരോപണം ഉന്നയിച്ച് ഇതിനൊരു പബ്ലിക് അറ്റൻഷൻ വരുത്തി ഇവർക്കുണ്ടായ ഡാമേജ് അല്ലെങ്കിൽ ഇവർക്കുണ്ടായ നഷ്ടം നികത്താൻ വേണ്ടിയുള്ള ഇടപെടലിന് സംഘടിതമായ നീക്കമാണ് നടത്തിയത്. അവിടെയാണ് റിപ്പോർട്ടർ ചാനലിലെ മലപ്പുറം റിപ്പോർട്ടറായിട്ടുള്ള അല്ലെങ്കിൽ മലപ്പുറം മാപ്രയായിട്ടുള്ള അസ്കർ അലി സംശയത്തിന്റെ നിഴലിലേക്ക് പോകുന്നത്. അസ്കർ അലി വളരെ വിശദീകരിക്കുന്നതൊക്കെ കേട്ടു. ഞാൻ നിരപരാധിയാണ്, നിഷ്കളങ്കനാണ്, ഇത് എനിക്ക് PDF ആയി എന്റെ പേഴ്സണൽ നമ്പറിൽ കിട്ടിയതൊട്ടുള്ള അദ്ദേഹത്തിന്റെ വിശദീകരണമൊക്കെ കേട്ടു. പക്ഷേ ഈ ഓഡിയൊക്കെ വന്നിരിക്കുന്നത് മുൻപ് സംസാരിച്ചതാണ്. അതായത് ഇപ്പോഴത്തെ സംഭവവികാസങ്ങളും ഹരിദാസ് പറഞ്ഞ നുണകളെല്ലാം പൊളിയുന്നതിന് മുന്നോടിയായിട്ട് ഇവർ പരസ്പരം നടത്തിയിരിക്കുന്ന സംഭാഷണത്തിന്റെ ഓഡിയോ ആണ് പുറത്തു വരുന്നത്. അതായത് അന്ന് ഇത് പബ്ലിക് അറ്റൻഷൻ ഇല്ലാത്ത സമയത്ത് ഇവർ സംഘടിതമായി മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇത് കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. അതിനവർ ഉപയോഗിക്കുന്നത് ബാസിദ് എന്ന വ്യക്തിയുടെ ആത്മസുഹൃത്തായിട്ടുള്ള അസ്കർ അലിയാണ്. അവിടെയാണ് പ്രശ്നം. അപ്പോ ആ ഓഡിയോയിൽ നിന്ന് നമുക്ക് തുടങ്ങാം. അത് എവിടെ പോയി വിളിച്ചാലും ഏത് പാർട്ടി ആയാലും കൊണ്ടുവരാനിച്ചറിയാം. അത് വിഷയം കേസല്ല. എൻ്റെ പൈസയും പൈസ വേണ്ട, നമ്മൾക്ക് വേണ്ടത് വെച്ചാൽ ഇത് എന്താ ചെയ്തത് എന്നുള്ളതാണ്. ഇപ്പൊ നമ്മളതിന് പിന്നാലെ ഒന്നും നീ അഗ്രികൾച്ചറിനെ കുറിച്ച് സംസാരിച്ചാലും നിങ്ങൾ വിളിച്ചോളൂ. പത്തനംതിട്ട പോകേണ്ട ആവശ്യം നമ്മുടെ പോലെ അവരെ നിങ്ങൾ കൊണ്ടുവരണം, പോലീസ് കൊണ്ടുവരണം. അസ്കറിനെ കണ്ട് ഒരു തീരുമാനം ഉണ്ടാക്കി കൊടുക്കണം. മീഡിയയിൽ വന്നാൽ അടുത്ത അടിയാവും. പൈസ ഒക്കെ ഞാൻ വാങ്ങും. പൈസ അതിന്റെ ഇരട്ടി 10 ഇരട്ടി തന്നാലും അത് ഏത് പാർട്ടി ആയിട്ട് എനിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. നമ്മളും ബോധ്യപ്പെട്ടതല്ലേ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആണെന്നുള്ളത്. നമ്മളെ മനഃപൂർവ്വം വഞ്ചിച്ചാൽ നമ്മളെന്താ ചെയ്യാ? ഇതിനകത്ത് നമ്മൾ പറഞ്ഞത് മാസോട് പിന്നെ ഞാൻ പറഞ്ഞു, ഇതിനകത്ത് വേറെ ഡോക്ടർ കഴിയുമ്പോ അത് നടന്നില്ല. ഇതുവരെ നടന്നില്ല. അതെന്തോ ലീവ് പോയെന്നൊക്കെയാണല്ലോ പറഞ്ഞേ. വേണ്ട വേണ്ട, വിളിക്കണ്ട. അത് നടന്നിട്ടില്ലേ, നടക്കൂല. അങ്ങനത്തെ കാര്യങ്ങൾ ഫേക്ക് ആണ്. ഇതെങ്ങനെ നടക്കുക? ഓൽക്കും വന്നിട്ടുണ്ടാവും മൂന്നോ നാലോ പേര്. ഒറിജിനലല്ല. കാര്യം എന്താണെന്നറിയോ? അതൊരു ജിമെയിലിൽ നിന്നാ വന്നിരിക്കണ മെയില്. ഗവൺമെന്റ് സംവിധാനത്തിൽ നിന്നല്ല. ഗവൺമെന്റ് സംവിധാനത്തിലെ മെയിൽ ഒരിക്കലും ജിമെയിലിൽ നിന്നല്ല. ആയുഷ് മിഷന്റെ ഒക്കെ പറഞ്ഞു കഴിഞ്ഞാല് അവരുടെ ഡൊമൈൻ ആയിരിക്കും, ഗവൺമെന്റ് ഡൊമൈൻ ആയിരിക്കും. ജിമെയിലാ ഡ്യൂപ്ലിക്കേറ്റാ. അവസാന നിമിഷത്തിൽ എന്താ ചെയ്തുതരാൻ പറ്റുമോ എന്നുള്ളത് ഒറ്റ ചോദ്യം കൂടി ചോദിക്കണം. വേണ്ട, ഇനിയുള്ള എല്ലാം അന്വേഷണത്തിൽ തെളിയേണ്ടതാണ്. സ്വയം ഒരു വാർത്ത കൊടുത്തതിന് ശേഷം എങ്ങനെ ആരോപണമായിട്ടാണ് വാർത്ത കൊടുത്തിരിക്കുന്നത്? എന്തിന്റെ അടിസ്ഥാനത്തിൽ? സൗണ്ട് ബൈറ്റിന്റെ അടിസ്ഥാനത്തിൽ. സൗണ്ട് ബൈറ്റിന്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ ഒരു പരാതി കിട്ടിയിട്ടുണ്ട് എന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞത് മുഴുവൻ ശരിയാണ്. ഇവിടെ ഒരു നിയമനക്കോഴ നടന്നിട്ടുണ്ട്, അതിന്റെ വസ്തുത പുറത്തു വരണമെന്നതിന്റെ അടിസ്ഥാനത്തിൽ ചെയ്തു എന്നാണ് പറയുന്നത്. പക്ഷേ അവിടെയാണ് റിപ്പോർട്ടർ ചാനലിലെ ഈ മാപ്രയ്ക്ക് ചില ഇടങ്ങളിലൊക്കെ പിശകുണ്ടെന്ന് പറയേണ്ടി വരുന്നത്. അതായത് നിങ്ങൾ പുറത്തേക്ക് കൊണ്ടുവന്ന ആരോപണം, ആ ആരോപണത്തിൽ പറഞ്ഞ ആൾ എന്താണോ ആദ്യ ദിവസം നിങ്ങളോട് പറഞ്ഞത്,
അത് ഇന്നത്തെ ദിവസം എത്തുമ്പോൾ ഉറച്ചു നിൽക്കുന്നുണ്ടോ? അപ്പോ അതിലധികം പരാമർശിച്ച പേരുകൾ ആരോഗ്യമന്ത്രിയുടെ ഓഫീസിലെ അഖിൽ മാത്യുവിന്റെ പേര് വലിച്ചിഴക്കുന്നുണ്ട്. അപ്പോ മുൻകൂട്ടി ഈ വിഷയത്തിന് ഒരു ഗും കിട്ടാൻ, അല്ലെങ്കിൽ കുറച്ചുകൂടി സ്വീകാര്യത കിട്ടാനും, ഈ വിഷയത്തെ തീവ്രമായി ഒന്ന് കത്തിക്കാനും, അഖിൽ മാത്യു എന്ന വ്യക്തിയെ അറിയാമെന്നുള്ളതിന്റെ പേരിൽ ഇവർ ആ പേര് പരാതിക്കകത്ത് തിരികെ കയറ്റി അവർ ഇതിനെ കൂടുതൽ സെൻസിറ്റീവ് ആക്കുകയായിരുന്നു. അതായത് പണം കൈമാറിയത് അഖിൽ മാത്യുവിനാണെന്ന് ഇവർ പരാതിയിൽ പറയുന്നുണ്ട്. ആണല്ലോ, നിങ്ങൾ കൊടുത്ത വാർത്തയിൽ അഖിൽ മാത്യുവിന്റെ പേര് നിങ്ങൾ പറയുന്നില്ല എന്ന് പറയുന്നു. പക്ഷേ ആരോപണം ഉന്നയിച്ച വ്യക്തി അത് പറയുന്നുണ്ട്. ആ വ്യക്തിയെ സമൂഹത്തിന്റെ മുന്നിലേക്ക് കൊണ്ടുവന്നത് നിങ്ങളാണ്. അയാൾ പറഞ്ഞ കാര്യത്തെ വാർത്തയായി പ്രസിദ്ധീകരിച്ചത് നിങ്ങളാണ്. അപ്പോ അയാൾ പറഞ്ഞിട്ടുള്ള കള്ളങ്ങൾ, അതിന്റെ ഉത്തരവാദിത്തങ്ങൾ മുഴുവൻ ഏറ്റെടുക്കാൻ നിങ്ങൾക്ക് ബാധ്യതയുണ്ട്. കാര്യം അവർ പറഞ്ഞ ചില കാര്യങ്ങളെ മാധ്യമ പ്രവർത്തനത്തിന്റെ പേരിൽ പുറത്തേക്ക് കൊണ്ടുവന്നു എന്ന് നിങ്ങൾ പറയുന്നതിനെ അംഗീകരിച്ചാൽ പോലും നിങ്ങൾ ഒരു കാര്യം മാത്രം പറഞ്ഞാൽ മതി, അയാൾ കൊടുത്ത പരാതിയെക്കുറിച്ച് നിങ്ങൾ വാർത്ത പറയുന്നു, അയാൾ കൊടുത്ത പരാതിയെക്കുറിച്ച് നിങ്ങൾ വാർത്തയിൽ പറയുന്നുണ്ട്, അതായത് ആരോഗ്യമന്ത്രിയുടെ ഓഫീസിൽ കൊടുത്ത പരാതിയെക്കുറിച്ച് നിങ്ങൾ പറയുന്നുണ്ട്, അതിനകത്ത് എന്താണ് മെൻഷൻ ചെയ്തിരുന്നു എന്നുള്ളത് പ്രസക്തമല്ലേ? പരാതി കൊടുത്തിട്ടുണ്ടെന്ന് മാത്രമേ നിങ്ങൾ പറഞ്ഞു വെക്കുന്നുള്ളൂ. പക്ഷേ ആ പരാതിക്കകത്തുള്ള പേര് അഖിൽ മാത്യുവിൻ്റെതാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് അഖിൽ മാത്യുവിൻ്റെ നിന്ന് വിശദീകരണം തേടിയത്. ആണല്ലോ, അതായത് ഒരു പരാതി കിട്ടിയ ഉടനെ നിങ്ങളുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ ഉടനടി ഇയാളെ മാറ്റി നിർത്തി അന്വേഷണം നടത്തണം, അതാണ് ധാർമ്മികത എന്നുള്ള നിലയ്ക്കാണ് പറയുന്നത്. എങ്ങനെ ഈ പോക്സോ കേസിന്റെ ആരോപണം ഈ അടുത്ത കാലത്ത് ഉയർന്നപ്പോൾ സിന്ധു സൂര്യകുമാറിനെയും അല്ലെങ്കിൽ വിനു വി ജോണിനെതിരെ ആരോപണം ഉയർന്നു വന്നപ്പോൾ ഏഷ്യാനെറ്റ് അവരെ മാറ്റി നിർത്തി അന്വേഷണം നടത്തിയതുപോലെ, അല്ലെങ്കിൽ ഇപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അസ്കർ അലി സംശയത്തിന്റെ നിഴലിലേക്ക് പോകുമ്പോൾ ഗൂഢാലോചനയിൽ പങ്കെടുത്തു എന്നുള്ളൊരു ആരോപണം ഈ കേസിലെ തന്നെ ഒരു പ്രതി ഉന്നയിച്ച സന്ദർഭത്തിൽ നിങ്ങൾ മാറ്റി നിർത്തി മാതൃക കാട്ടിയതുപോലെ ചെയ്യണമെന്നാണ് നിങ്ങൾ ഇപ്പോൾ പറയുന്നത്. ആണല്ലോ അല്ലെ, അവിടെയാണ് ഇതിൽ പ്രശ്നമുണ്ടെന്ന് പറയുന്നത്. നിങ്ങൾ ഒരു വാർത്ത കൊടുത്തതിന് ശേഷം അന്തരീക്ഷത്തിൽ ഒരു വ്യക്തി ചെയ്യാത്ത തെറ്റിന്, നേരത്തെ ആർഷോയ്ക്കെതിരെ ഉണ്ടായത് ഇതുപോലെയാണ്, എടുത്തു ചാടി ആർഷോ ചെയ്തതാണെന്നുള്ള നിലയ്ക്ക് നിങ്ങൾ വാർത്ത പ്രചരിപ്പിക്കുമ്പോൾ ഒരാളുടെ സൗണ്ട് ബൈറ്റ് ഉണ്ട്, അതുകൊണ്ട് ഞങ്ങളുടെ ഉത്തരവാദിത്തമല്ല. പക്ഷേ ആ വാർത്ത കൊണ്ട് ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ ഒരാൾ സമൂഹത്തിന്റെ മുന്നിൽ വിചാരണ ചെയ്യപ്പെടുന്നതിൽ നിങ്ങൾക്ക് യാതൊരു ഉത്തരവാദിത്വമില്ലല്ലേ? അയാളുടെ അഭിമാനം, അന്തസ്, അയാൾക്ക് നഷ്ടപ്പെട്ടു പോകുന്ന ഇമേജ്, ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് ആകുലതയില്ല. അവിടെയാണ് ഈ ഇന്നത്തെ കാലഘട്ടത്തിലെ മാപ്രകളുടെ ഈ പ്രവർത്തനം വലിയ അപകടകരമാണ്, അതിനെ അങ്ങ് അംഗീകരിച്ചു തരാൻ പറ്റില്ല. അവിടെ എന്തുകൊണ്ട് നിങ്ങൾ ഗൂഢാലോചനയിൽ പങ്കാളിയാണെന്നുള്ള ആരോപണം ഉയർത്തുന്നത്, ഇന്നലകളിൽ നിങ്ങൾ ഇതുപോലെ ഒരു വ്യക്തിയുടെ സൗണ്ട് ബൈറ്റ് കൊണ്ടുവന്നിട്ട് ആരോപണമാണെന്ന് പറയുമ്പോൾ അതേപടി അതിൽ പ്രതിചേർക്കപ്പെട്ട ആൾ നിങ്ങളുടെ പേര് പറയുന്നുണ്ടെങ്കിൽ അതേ മാതൃകയിൽ തന്നെയാണ് സമൂഹം തിരിച്ചും പ്രതികരിച്ചിട്ടുള്ളത്. അവിടെയാണ് നിങ്ങൾക്ക് ഈ വെറുതെ വാചാടോപം കൊണ്ട് കൈകഴുകാൻ പറ്റില്ല എന്ന് പറയുന്നത്. നേരത്തെ പല കേസുകളിലും നിങ്ങൾ നടത്തിയിരിക്കുന്ന ഇടപെടലുകൾ, അല്ലെങ്കിൽ നിങ്ങൾ വാർത്തകൾ എങ്ങനെയാണ് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്, ഇതേ മാതൃകയിലാണ്. ആ നിലയ്ക്ക് നോക്കുകയാണെങ്കിൽ പ്രതിയുടെ മൊഴി നിങ്ങളുടെ ചാനലിലൂടെ തന്നെ പുറത്തു വരുമ്പോൾ അസ്കർ അലി എന്ന വ്യക്തിക്ക് നിലവിൽ പ്രതി പറയുകയാണ്, അതായത് കട്ടവൻ പറയുകയാണ്, എന്നോടൊപ്പം കക്കാൻ അയാൾ കൂട്ടിനുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ കക്കാൻ കൂട്ടിനുണ്ടായിരുന്നു എന്നുള്ള ഒരു പൊതുതത്വം നിങ്ങൾ സൃഷ്ടിച്ചെടുത്ത സ്ഥിതിക്ക് അതിന് ഉത്തരവാദികൾ നിങ്ങൾ മാത്രമാണ്. അതുകൊണ്ട് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സ്വപ്നയെ വിശ്വസിക്കാമെങ്കിൽ, അല്ലെങ്കിൽ മുട്ടിൽ മരമുറിയുടെ നിങ്ങളെ മുതലാളിയെ വിശ്വസിക്കാമെങ്കിൽ എന്തുകൊണ്ട് ലെനിനെ വിശ്വസിച്ചുകൂടാ എന്നുള്ള ചോദ്യം മാത്രമേ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളടുത്ത് ഉയർത്തുന്നുള്ളൂ.